ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ പുഴുക്കും ചിക്കൻ തോരനുമാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇപ്പോൾ ഞാൻ ചട്ടി ചൂടാൻ വേണ്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ എടുത്ത് ചട്ടിയിലോട്ട് ഇടാം. വെന്ത കപ്പ വെള്ളം കളഞ്ഞ് നമ്മളിവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കിയ കൂട്ട് ചേർത്ത് കൊടുക്കാം. വെച്ചിരിക്കുന്ന കപ്പയിലോട്ട് താളിച്ചൊഴിക്കുകയാണ്. അതിനു വേണ്ടി നമ്മളിപ്പോൾ ചട്ടി ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കപ്പ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ കപ്പ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ തോരൻ ഉണ്ടാക്കാം. ചിക്കൻ തോരന് വേണ്ടി നമുക്ക് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് ഈ തേങ്ങയും കൂടി ചതച്ചെടുക്കാം. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കനിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം.